ഒരു വീട്ടിലെ സകല സാധനങ്ങളും ഒരു വാഷിംഗ് മെഷീനകത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് നമുക്ക് കിട്ടിയ ഒരു കംപ്ലൈന്റ് ആയിരുന്നു. കസ്റ്റമർ പറഞ്ഞത് ഓൺ ആകുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ഓട്ടക്കകത്തൂടെ എലി അതിനകത്ത് കയറി ഒരു കൊട്ടാരം പണിതത് മാത്രമല്ല, വാഷിംഗ് മെഷീന്റെ വയറും കിറ്റും PCB അടക്കം അത് വിശന്നപ്പം തിന്ന് തീർത്തിട്ടുണ്ട്. കൂടാതെ വാഷിംഗ് മെഷീന്റെ അടിത്തട്ടിലായിട്ട് MCRന്റെ ഒരു മുണ്ടും ജോക്കിയുടെ 4 ജട്ടിയും ഉണ്ടായിരുന്നു. പിന്നെ ഈ ബാക്കി കാണുന്ന ഈ സാധനങ്ങളൊക്കെ എലി ഇങ്ങനായിട്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുവച്ചിട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീന്റെ PCBയും വയറും കിറ്റും മാറി നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സുരക്ഷിതമായിട്ടാണ് അവർ വീട്ടിൽ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നതിൽ ഏത് വഴിക്കാണ് എലി കയറിയെന്ന് ഒരു പിടുത്തവുമില്ല.